ആ ചെങ്ങേമാരെ, നമ്മൾ നിങ്ങളൊക്കെ ആവശ്യപ്പെട്ട മാതിരി വീസ് വിലക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. ഇതാ ചാലിയാറിലാണുള്ളത്. അപ്പോൾ നമ്മളെ കൂടെ നിന്നുള്ളത് നമ്മളെ പഴയ ഒരു ബ്ലോഗറാണ്. നിങ്ങൾക്കൊക്കെ പരിചയം ഉണ്ടാവും. നമ്മളെ മലപ്പുറം ഫിഷിംഗ് ആൻഡ് കുക്കിംഗ് സെമീർ ഭായ്. ചിലവരൊക്കെ ഇപ്പോഴും കമൻറ്റ് ചോദിക്കുന്ന ആളാണ്. പിന്നെ നമ്മളെ നൗഷാദ് ഭായ് ഉണ്ട് കേട്ടോ. അപ്പോൾ സെമീർ ഭായിയാണ് വീശുന്നത്. സെമീർ ഭായ്, ഇത് എത്ര കണ്ണിൻ്റെ വലയാണ്? ഒരു വരല് വലയാണ്. ആ ഈർപ്പ ഫുള്ള് തങ്കീസാണ് കേട്ടോ. വല കടലിലും വീശാൻ പറ്റിയ വലയാണ്. വേണ്ട, എത്ര കിലോ അത്? നാലര കിലോ മണിൻ്റെ. ആ നാലര കിലോ, ഒമ്പത് മുഴം നീളം. ഒമ്പത് മുഴം, ഒമ്പത് മുഴം നീളം, നാലര കിലോ ഈയോ ഉണ്ട് അല്ലേ. അപ്പോൾ നമുക്കൊന്ന് വീശി നോക്കാം. ഫുള്ളായിട്ട് മണലുള്ള ചാലിയാറിൽ അപൂർവം ചില സ്ഥലങ്ങളിൽ ചെളിയുള്ള ഭാഗം ഉണ്ട് കേട്ടോ. അതായത് കൂട്ടത്തപ്പെട്ട സ്ഥലമാണ്. തളമായിട്ട് കുറച്ച് ചെളിയുള്ള രീതിയാണ്. ഉള്ളത് കുറച്ച് വലുപ്പുണ്ട്. അതാണ് മീന്. വിലോപിച്ചാകര, ചക്കപ്പണ്ണൻ ചാകര. ചാലിയാറിലെ ചക്കപ്പണ്ണൻ ചാകര വീണിട്ടുണ്ടല്ലോ. വീശുന്ന ചടിയായിട്ട് ചെക്കപ്പണ്ണൻ, ചെക്കപ്പണ്ണൻ കാണാൻ നല്ല രസം. ഇതേ മറ്റേ ചെളി കൂടെ പോയിട്ട് ഈ റിസ്ക് പരിപാടി കേട്ടോ. വേണ്ട, ഫുള്ള് ചെളിയാണ്. ഇതിലൂടെ പോയിട്ടാണ് വീശുന്നത്. നമ്മളെ അറ്റിയമ്പലി ഉണ്ടല്ലോ, മറ്റേ അണ്ടിക്കള്ളി, അണ്ടിപ്പൊരിക്കോ, പൊരിക്കോ, പൊരിക്ക് അണ്ടിക്കള്ളി, അറ്റിച്ചമ്പല്ലി എന്നൊക്കെ പറയുന്ന സാധനം കേട്ടത്. കരിമീൻ്റെ കൂട്ടത്തിന് അവര് കൂടുതലുണ്ടായി. സിലോപ്പികളാണ് സെമീർ ഭായ്. നമ്മളെ ആൾക്കാർ എങ്ങനെയൊക്കെയാണ് വല വീശേണ്ടത്, എങ്ങനെയാണ് പിടിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താണ്. ഇപ്പം പലരും പല രീതിക്കാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന രീതി എന്ന് വെച്ചാൽ, നമ്മൾ ഈ കുടുക്ക് ഫസ്റ്റ് ഇടത്തെ കയ്യിലാണ് നമ്മൾ ഇടുന്നത്. എന്നിട്ട് പിന്നെ ഇത് ചെറിയ റൗണ്ടായിട്ട് മടക്കിയെടുക്കും. മടക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. പലരും പല രീതിക്കാണ് ചെയ്യുക. ഓരോ ഏരിയയിലെ പല മാറ്റങ്ങളും ഉണ്ട്. എല്ലാ രീതിയിലും ഉണ്ടല്ലോ, ചൂണ്ടയിലും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് നമ്മൾ ഈ റൗണ്ട് വരുന്ന സ്ഥലം, ഇവിടെ ഈ നൂല് വരുന്നില്ലേ, ആ എൻഡിൽ പിടിക്കുക. ആ വിടുത്തും ഇങ്ങനെ പിടിക്കുക. ഈ കയറിങ്ങനെ പാഞ്ഞെടുത്തിട്ട് ഈ വിടുത്തം പിടിക്കുക. എന്നിട്ട് വലന്ന് നേരെ ആക്കുക. നമ്മൾ സ്റ്റഡി ആക്കുക, സ്റ്റഡി ആക്കുക. നൂലൊക്കെ നീ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ, എന്നിട്ട് പിന്നെ ഇവിടെ ഒരു വിടുത്തം പിടിച്ചു കണ്ടോ. ഏകദേശം ഒന്നര ഒരു മീറ്റർ പിടിച്ചിട്ട് വീണ്ടും ഒരു കൊടുത്ത് അതേ മോളിൽ പിടിച്ചു. എന്നിട്ട് ലാസ്റ്റ് ഇവിടെ ഒരു പിടുത്തം പിടിക്കുക.
മൂന്ന് മടക്ക് മൊത്തം അതെല്ലാം ഉള്ളിലോട്ട് വെക്കുന്ന കൈയിന്റെ കൈയിന്റെ ഉള്ളിലാണ് ഉള്ളിലാണ് വെക്കുന്നത് ഇതും ഇങ്ങനെ വെക്കാം എന്നിട്ട് ഇത് ഇതിന്റെ ബാക്ക് ഭാഗത്തു നിന്ന് ചിലവര് എണ്ണയൊക്കെ കയ്യിലെടുക്കലുണ്ട് നമ്മളൊരു പാകത്തിന് എടുക്കുക എന്നിട്ട് നമ്മളെ ഈ ഇടത്തെ കൈയില്ലേ എന്നിട്ട് വീണ്ടും അതേ മുകളിൽ എടുത്തിടാം വലിച്ചിട്ട് കുടുക്കൊക്കെ തീർത്തിട്ട് ഇടുക അതിങ്ങനെ പിടിക്കാം പിടിച്ചിട്ട് ഒന്നും കൂടി ഇങ്ങനെ വെക്കുക ചിലവർ ഇതേ മുകളിൽ തന്നെ എറിയുന്ന ടീമുണ്ട് നമ്മൾ ഞാൻ ചെയ്യൽ ഇങ്ങനെയാണ് ഒരു ചെറിയൊരു പൊടുത്തെടുക്കും എന്നിട്ട് നമ്മൾ ഈ വരലില്ലേ ഈ വിരലിൻ്റെ ഇവിടെ കൊടുക്കും എന്നിട്ട് ഇപ്പോൾ കണ്ടില്ലേ മൂന്നതിളായിട്ട് മൂന്നതിളായിട്ടാണ് ഈ വിരലും ഒരു ചെറിയ ഇതള ഉണ്ടാവും കുറച്ച് ഭാഗം ഈ ചൂണ്ട് വിരലും നിങ്ങൾക്ക് ഇറങ്ങി ഫസ്റ്റ് ഇവിടെ ചെറുതൊന്ന് പിന്നെ ഒന്ന് വലുത് പിന്നെ ഒന്ന് മറിച്ചതിൻ്റെ മുട്ടിൽ മറിച്ചിടുക പാട്ടായിട്ടാണ് ഇട്ട് കിടക്കുന്നത് അപ്പം ഒന്ന് വീശി നോക്കാം കേട്ടോ നമ്മൾ വീസാൻ വന്നിട്ടുള്ള ചാലിയാറിലാട്ടോ നല്ല സുന്ദരമായിട്ടുള്ള സ്ഥലമാണ് ചാലിയാറിൻ്റെ പണ്ടൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ കാർപ്പ് പിടിച്ചൊരു സ്പോട്ടാട്ടത് വീസാൻ പോവാണ് അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ ഉടർന്നിട്ടുണ്ട് അപ്പം ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇത്രയും മീനുകളാണ് കേട്ടോ ഇപ്പോൾ ചാലിയാറിൽ വല വീശുന്നിടത്തൊക്കെ ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് അതിൽ ചാലിയാറിൽ ഇല്ലാത്തൊരു മീനായിരുന്നു ഇപ്പം നന്നായിട്ട് പെരുകിയിട്ടുണ്ട് നമ്മുടെ നാടൻ മീനുകൾക്ക് അത്ര ഭൂഷണമൊന്നുമല്ല സിലോപ്പി പോലാത്ത മീനുകൾ കൂടുതലും പെരുകുന്നത് അപ്പോൾ അതാണ് കൂടുതലും കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഒരു ഇടത്തരം സിലോപ്പികളാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത് അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട ഓക്കെ മറ്റൊരു അടിപൊളി ഫിഷിംഗ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ